നമ്മളെ ജീവിതത്തിൽ കിട്ടുന്ന ഓരോ സന്തോഷങ്ങളും ഓരോ നല്ല നിമിഷങ്ങളും നമ്മളെന്ത് ചെയ്യണം, അത് നഷ്ടപ്പെടുത്താനൊരവസരം കൊടുക്കാതെ കിട്ടുന്ന നിമിഷങ്ങളെല്ലാം നല്ല സന്തോഷവും നല്ല ആനന്ദത്തോടെയും എന്താ പറയുക പരസ്പരം സ്നേഹത്തോടെയും കഴിയാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോഴാണ് നമ്മളെ മനസ്സിനും ശരീരത്തിനും നമ്മളിലൂടെ തന്നെ മറ്റുള്ളവർക്കും ആ ഒരു പോസിറ്റീവ് എനർജി കിട്ടത്തുള്ളൂ. അപ്പം വെൽക്കം ബാക്ക് ടു സലീസ് വ്ളോഗ്സ്. ഇന്നും ഒരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ പതിവ് പോലെ തന്നെ നമുക്കിന്ന് ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. ഈ ദോശ എന്ന് പറയുന്നത് ഒരു പച്ചരീനെ കൊണ്ടുണ്ടാക്കുന്നൊരു ദോശയാണ്. പച്ചരി തലേദിവസം രാത്രിക്ക് പുതിർത്ത് വെക്കുക. പുതിർത്ത് വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ രാത്രിക്ക് പുതിർക്കാൻ വിട്ടുപോയി എന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് 1 മണിക്കൂർ മുന്നേ ആയിട്ട് ചൂടുവെള്ളത്തിലോട്ട് ഒന്ന് പുതിർത്ത് വെച്ചാൽ മതി. അപ്പോൾ പച്ചരി, തേങ്ങ, ചോറ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കലക്കിയ മാവാണ് ഈ ഒരു മാവ് എന്ന് പറയുന്നത്. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് കുഞ്ഞിമത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം പച്ചക്കറി വെക്കുന്നത് സാമ്പാറാക്കാം. അപ്പോൾ കുഞ്ഞിമത്തി പുളിമുളക് ഇട്ടാലാണ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ സാമ്പാറും കുഞ്ഞിമത്തി പുളിമുളക് ഇട്ടതാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മളെ ദോശ അവിടെ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം ഓരോ ദിവസം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പണി എന്ന് പറയുന്നത് അയ്യോ രാവിലെ നാളെ ഇപ്പം ചായൻ്റെ കടി എന്നാക്കുക, നാളെ എൻ്റെ ചായൻ്റെ കടി, അങ്ങനെ ഒരു ചിന്തയായിരിക്കും അല്ലേ. ഇപ്പോൾ ചൂടായതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റോടെ തന്നെ നല്ലപോലെ വെള്ളം തിളപ്പിച്ച് മാറ്റി വെക്കും. കാരണം ഈ ഒരു സമയത്ത് വെള്ളം കുറുകി അതൊരു എന്താ പറയുക നമുക്ക് പല അസുഖങ്ങളും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം എല്ലാവരും വെള്ളം നല്ലപോലെ തിളച്ച് പതപ്പിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, കുടിക്കാനുള്ള വെള്ളം എടുക്കുക. അപ്പോൾ അരിക്കുള്ള അതായത് ചോറിൻ്റെ വെള്ളം നല്ലപോലെ തിളക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് അരി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചായൻ്റെ കടി അപ്പോൾ നമുക്ക് ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെനു പ്രിപ്പയർ ചെയ്ത് വെക്കാം. നമുക്ക് ഒരു വീക്കിലേക്ക് എന്തെല്ലാം ചായൻ്റെ കടി ആക്കണം എന്നുള്ളതിൻ്റെ ഒരു മെനു നമുക്ക് പ്രിപ്പയർ ചെയ്യാം. അങ്ങനത്തെ ഒരു പ്രിപ്പറേഷൻ ചാർട്ടിലായിട്ട് ഞാൻ നോക്കാം. നമുക്ക് ഒരു മാക്സിമം ട്രൈ ചെയ്യാം. നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വീക്കിൽ 7 ദിവസത്തിൽ ഇത്ര ചായൻ്റെ കടി ഏതെല്ലാം ഓരോ ദിവസം എങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഞാൻ ഇതിന് മുന്നേ ഒരു 7 days ബ്രേക്ക്ഫാസ്റ്റ് ചാലഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് നമുക്ക് വെറൈറ്റി ആയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്കൊന്ന് ആലോചിക്കാം. അപ്പം ശരിക്കും എന്ന് പറഞ്ഞാൽ അടുക്കളപ്പണി ആസ്വദിച്ച് ചെയ്യുവാണെങ്കിൽ അതൊരു പണിയായിട്ട് തോന്നുകയില്ല. അല്ലെങ്കിൽ ശരിക്കും നമുക്ക് മടുപ്പുള്ളൊരു പണിയുമാണ് ഈ ഒരു അടുക്കളത്തെ കാര്യങ്ങൾ ചെയ്യുകയെന്ന് വെച്ചാൽ അല്ലേ. അപ്പം ഞാൻ ചില ദിവസങ്ങളിൽ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ട് ചെയ്യും. നമുക്കിഷ്ടപ്പെട്ട കറികളും നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നാളെ ഉഴുന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അപ്പോൾ രാവിലെ തന്നെ ഇത് അരി കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ എൻ്റെ അടുത്ത് അത് മറന്നു പോകും. ഞാൻ പറഞ്ഞില്ലേ രാവിലത്തെ ചായൻ്റെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനാണ്. അപ്പം രാവിലെ തന്നെ ഞാൻ അരിയൊന്ന് പച്ചരി അത് അവിടെ പുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് നല്ലപോലെ അതങ്ങ് പുതിർന്നോളുകയും ചെയ്യും. ഈ ഒരു ഗ്ലാസ്സിൽ 5 ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു 2.5 ഗ്ലാസിൻ്റെ അടുത്തോട്ടേക്ക് ഉഴുന്നും എടുത്തിട്ടാണ് ഞാനിത് പുതിർക്കാൻ വേണ്ടി വെക്കുന്നത്. അപ്പം ഇത്രയും അരിക്ക അത്ര ഉഴുന്ന് എന്നുള്ള രീതിയിൽ പിന്നെ കുറച്ചൊരു പിന്നെ നമ്മൾ ഉലുവ ഇട്ട് വെക്കുന്നതിൻ്റെ അന്ന് ഒരു പിടി അതൊരു അത്ര അളവ് പറയാൻ പറ്റില്ല, ഒരു സ്പൂണോ മറ്റോ അത്രയേ വരുള്ളൂ. അപ്പോൾ അത്രയും വെച്ചിട്ട് അതൊന്ന് പുതിർക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഒന്നും ബ്രഷ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പണിയിൽ ഏകദേശം ഒതുക്കി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടാണ് ബ്രഷ് ചെയ്യുള്ളൂ. കാരണം അല്ലെങ്കിൽ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ വയറ്റിൽ ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് പോലെ, അപ്പം അത് ശീലമായിപ്പോയി, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഈ ബ്രഷ് എടുത്ത് പുറത്തിറങ്ങുമ്പോൾ ഈ ചെടീൻ്റെ കൊണ്ടൊക്കെയുള്ള പുല്ലും കാര്യങ്ങളെല്ലാം ഒന്ന് പറിച്ചെടുക്കും. അപ്പം ഈ പറിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് പറിച്ചെടുക്കുന്നത് വെച്ചാൽ നമ്മൾ ഭൃംഗരാജ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക് പൊടിച്ചിട്ട്. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ കുറച്ച് അരി ഇതിനായിട്ട് ഫുൾ ടൈം മെനക്കെട്ട രാവിലത്തെ നമ്മളെ പണി പിന്നെ നടക്കുമൊന്നുമില്ല. അപ്പോൾ ഇന്ന് പച്ചരി ദോശയും തലേ ദിവസത്തെ മീൻകറി. ഈ തലേ ദിവസത്തെ മീൻകറി ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ വേറൊരു കറി വെക്കത്തില്ല. കാരണം തേങ്ങക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണോ. അല്ലാണ്ട് തേങ്ങ അരച്ച് കറി വെച്ചിട്ട് മറിക്കുമ്പോൾ അത് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യം. അപ്പം തലേ ദിവസത്തെ മീൻകറിയും ഉണ്ട്, പച്ചരി ദോശയുമാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കുടിക്കാനുള്ള ചൂടുവെള്ളത്തിന് തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചോറ് റെഡിയായി.
പിന്നെയും പുറത്തോട്ടേക്ക് ഇറങ്ങി. ആ സമയത്താണ് തക്കാളിയൊക്കെ ഇങ്ങനെ പഴുത്ത് കിടക്കുന്നത് കാണുന്നത്. അപ്പോൾ 1-2 തക്കാളി പഴുത്തിട്ട് ഉണ്ടായിരുന്നു. ആ 2 തക്കാളി പറിച്ചു. പിന്നെ അതിൽ മൂത്ത പോലെ തോന്നുന്ന കുറച്ച് പച്ചമുളക്. അപ്പോൾ നമ്മളിങ്ങനെ തന്നെ നട്ടുപിടിപ്പിച്ച് അതിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ കിട്ടുമ്പോൾ ഉള്ളൊരു സുഖമല്ലേ, അത് വേറെ ഒരു വല്ലാത്തൊരു അനുഭവമാണ്. അത് അങ്ങനെ പറിച്ചെടുക്കുന്നത്, അതായത് കൃഷി ചെയ്ത് എടുക്കുന്നവർക്ക് അതിൻ്റെ ആ ഒരു സുഖം അറിയണ്ടെങ്കിൽ അത് ചെയ്ത് തന്നെ അറിയണം. അപ്പം മുറ്റത്തുണ്ടായിരുന്ന കറിവേപ്പില ഒരു 2 തണ്ട് കറിവേപ്പില പറിച്ചു. പിന്നെ അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്ന സാമ്പാറിലോട്ടേക്ക് നമുക്ക് നമ്മളെ വീട്ടിലുണ്ടാക്കിയ തക്കാളി, പച്ചമുളക്, നമ്മളെ വളപ്പിൽ തന്നെയുള്ള എന്താ പറയുക വഴുതിനിങ്ങ. ഈ വഴുതിനിങ്ങ രണ്ട് ടൈപ്പാണ്. ഒന്ന് ഒരു ഉരുണ്ട ടൈപ്പ്, ഒന്നൊരു നീളൻ ടൈപ്പാണ്. അപ്പോൾ ഈ വഴുതിനിങ്ങ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറിച്ച് നമ്മളെ പച്ചക്കറി കണ്ട ഇച്ചിരി ആണെങ്കിലും നമുക്കതൊരു ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ കഴിയുന്നതും നിങ്ങളെല്ലാവരും വീട്ടിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഈ കഴുകി മറിക്കുന്ന പച്ചക്കറീൻ്റെ വേസ്റ്റിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും, അതിൽ തന്നെ മുളച്ചു വരും. അപ്പം ഞാനൊരു പ്രഷർ കുക്കർ വാങ്ങിച്ചു. പ്രസ്റ്റീജിൻ്റെ സ്വച്ഛാണ് വാങ്ങിച്ചത്. അപ്പം കൂത്തുപറമ്പിലുള്ളൊരു ബേബി ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഒരു 3.5 ലിറ്ററിൻ്റെ പാത്രമാണ്. പിന്നെ പൈസയും വലിയ പൈസയൊന്നുമില്ല. അപ്പോൾ പുതിയ കുക്കർ കിട്ടിയ ആവശ്യത്തിൽ നമുക്കിന്ന് സാമ്പാർ വെക്കാമെന്നുള്ള രീതിയിലാണ് സാമ്പാറിലോട്ടേക്കുള്ളൊരു ചിന്തന. ഇതിൻ്റെ ഉദ്ഘാടനം കഴിക്കണ്ടേ, ഇല്ലെങ്കിൽ ഒരു മനസ്സമാധാനം കിട്ടത്തില്ലല്ലോ. അപ്പോൾ പായസം വെക്കാമെന്നല്ല ആദ്യം വിചാരിച്ചു. പിന്നെ വിചാരിച്ചു സാമ്പാറാക്കി കളയാമെന്ന് വെച്ചു. അപ്പോൾ പരിപ്പ് കുതിർത്ത് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ആ പരിപ്പ് കഴുകി വൃത്തിയാക്കി ഇതിലോട്ടേക്ക് ഉള്ളി മുറിച്ചിടുക. നിങ്ങൾ കണ്ണൂർക്കാരെ സാമ്പാർ കൂട്ടിയിട്ടുണ്ടോ? ശരിക്കും മംഗലപ്പുരക്കെല്ലാം പോയിട്ട് കൂട്ടുന്നൊരു സാമ്പാറിൻ്റെ ടേസ്റ്റില്ലേ, എൻ്റെ പൊന്നു ഒന്നും വേണ്ട വേറെ. അത് എത്ര ദിവസം ചൂടാക്കി കഴിച്ചാലും നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വായിന്ന് പോവില്ല. പിറ്റേ ദിവസം പിന്നെ എന്താ പറയുക ബാക്കി വന്ന ഈ സാമ്പാർ ചൂടാക്കിയിട്ട് പിറ്റേ ദിവസം അത് പുട്ടിനും കൂട്ടിയിട്ട് അടിക്കുമ്പോൾ എൻ്റെ അപ്പ ഒന്നും പറയണ്ട. അപ്പോൾ സാമ്പാറിലേക്ക് പരിപ്പ്, പച്ചമുളക്, ഉള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് ആദ്യം ഞാൻ വേവിക്കും. ഞാൻ വെക്കുന്ന സാമ്പാറിൻ്റെ രീതിയാണ്. അപ്പോൾ പച്ചക്കറിയെല്ലാം ഓരോന്നായിട്ട് കട്ട് ചെയ്ത് എല്ലാം കൂടി ഇടില്ല. അപ്പം പച്ചക്കായിൻ്റെ എല്ലാം ഒരു സൈഡിൽ ഇത് മാത്രം ചെത്തിക്കളയേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെ വെച്ച് ക്യാരറ്റും കാര്യങ്ങളെല്ലാം മുറിച്ചിടുന്നുണ്ട്. പച്ചക്കറികൾ ഓരോന്നായിട്ട് മുറിച്ചിട്ട് വഴുതിനിങ്ങ, വീട്ടിൻ്റെ വളപ്പെന്ന് പറിച്ച വഴുതിനിങ്ങ, ഇതെല്ലാം ശരിക്കും മുറിച്ചിടുമ്പോൾ ഒരു സുഖമില്ലേ. വീട്ടിൽ നിന്ന് പറിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് വീട്ടിൽ തന്നെ വെണ്ടയ്ക്ക ഉണ്ട്. പക്ഷേ വെണ്ടയ്ക്ക ഇപ്രാവശ്യം അത്ര ഒരുപാടായിട്ടില്ല കേട്ടോ. മുരിങ്ങാക്കായും ആയിട്ടുണ്ട്. അത് ഞാൻ പറിക്കുന്ന സമയത്ത് ഒരു വ്ളോഗ് ചെയ്യാം കേട്ടോ. എൻ്റെ വീട്ടിൽ ഒരുപാട്, അച്ഛൻ്റെ അടുക്ക ഒരുപാട് മുരിങ്ങാക്കയുണ്ട്. അപ്പം നമ്മളെ പരിപ്പ് നല്ലപോലെ നുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ബാക്കിയുള്ള പച്ചക്കറികൾ, അതായത് അധികം വേവുള്ള ടൈപ്പ്, അതായത് എന്തെല്ലാം നമ്മൾ വെച്ചാൽ പിന്നെയും പുറത്തേക്ക് ഇറങ്ങിയപ്പം നമുക്കിത് കിട്ടിയേട്ടാ കയപ്പക്ക ചെറുതായിട്ട്. ഇപ്പം ഇത് അധികം വലിപ്പം വരുന്നില്ല. വലിപ്പം വരുമ്പോഴത്തേക്ക് എന്തായിപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ പഴുത്തു പോകുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു ഉഷാറ് കുറവാണ്. അപ്പോൾ ആ 2 കയപ്പക്കയും കൂടി സാമ്പാറിലോട്ടേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിട്ടത് പിന്നെ എന്താ പറയുക എന്താ പറഞ്ഞു വന്നത്, പരിപ്പ് വേവിച്ചതിന് ശേഷം അതിലോട്ടേക്ക് ഇത് മൂന്നാമത്തെ ട്രിപ്പായിട്ടാണ് കുക്കർ അടക്കാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നേ ക്യാരറ്റ്, പച്ചക്കായ്, ഉരുളക്കിഴങ്ങ്, നമ്മൾ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇട്ടതിന് ശേഷം പിന്നെ വഴുതിനിങ്ങയും എന്താ പറയുക കയപ്പക്ക, ഈ മുരിങ്ങാക്കോൽ ഇതെല്ലാം ഇട്ടിട്ട് പിന്നെയും അടുപ്പിലിട്ടിട്ട് ആ സമയത്താണ് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി, കുറച്ചും കൂടി ഉപ്പ്, പിന്നെ അതേപോലെ തന്നെ കൊത്തമ്പാരി പൊടിച്ചില്ലേ, മല്ലി പൊടിച്ചത്, അതുപോലെ സാമ്പാറിൻ്റെ പൊടി ഇട്ടിട്ടാണ് ഞാൻ രണ്ടാമത് പിന്നെ പച്ചക്കറി വേവിക്കുമ്പോൾ വെക്കുന്നത്. പച്ചക്കറിക്കുള്ള ആവശ്യത്തിലുള്ള ഉപ്പും കൂടി ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം തേങ്ങ വറുത്തരച്ചതായതുകൊണ്ട് തേങ്ങ അതിലോട്ടത്തേക്ക് വെളുത്തുള്ളി, ചെറിയ ഉള്ളി മീൻസ് ചുമന്ന ഉള്ളി, നമ്മളെ കറിവേപ്പില, കുറച്ച് കുരുമുളക്, 2 വറ്റൽമുളക് ഇട്ടിട്ട് തേങ്ങ നല്ലോണം വറുത്തെടുക്കുക. ഇതാണ് അരവിന് വേണ്ട സാധനം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയം നമുക്ക് നമ്മളെ എന്താ പറയുക അതിലേക്ക് ഒരു പട്ടയും 2 ഗ്രാമ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം നമ്മൾ പച്ചക്കറിയെല്ലാം നല്ലപോലെ വെന്ത് വരും. അപ്പം വെന്തതിന് ശേഷം നമുക്ക് ഈ അരപ്പും ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ സാമ്പാർ പെട്ടെന്ന് റെഡിയാവും. ഇപ്പം ഞാൻ ഈ വെണ്ടക്ക ചേർത്തതിന് ശേഷം കുക്കറിട്ട് വേവിക്കുന്നില്ല. വെണ്ടക്ക വന്നതിന് ബാക്കി എല്ലാ കഷ്ണം വന്നതിന് ശേഷം വെണ്ടയ്ക്ക് അതിലോട്ടേക്ക് ഇട്ടെടുത്ത് മൂടിയെന്ന് അടച്ചു വെക്കുന്നതേ ഉള്ളൂ. ആ ഒരു ഇതിൽ തന്നെ വെണ്ടക്ക വന്ന് വരും, അത്രയല്ലേ അതിന് വേവുള്ളൂ.
അപ്പോൾ നമുക്കിന്ന് പുളിമുളക് ഇടുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. മത്തി നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ട് പെരക്കി വെക്കുക. അതിലേക്ക് ചെറിയ ഉള്ളിയാണ് എടുക്കുക, അതായത് ചുമന്ന ഉള്ളി, ഒരു 3-4 ചുമന്ന ഉള്ളി, അതിലേക്ക് 2 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു തക്കാളി. ഇതെല്ലാം നമ്മൾ വീട്ടുവളപ്പിൽ മുറിച്ചിട്ടതാണേ, പച്ചമുളകും തക്കാളിയൊക്കെ. അപ്പം അതിലേക്ക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മളെ വാളംപുളി, പുളിയെന്നേ പറയും, വാളംപുളി എന്നാണ് അപ്പുറത്തോട്ടെല്ലാം വരുന്നത്, കുടംപുളിയല്ല, സാധാരണ പുളി പിഴിഞ്ഞ വെള്ളവും ചേർത്തിട്ട് അടുപ്പത്തോട്ടേക്ക് വെക്കുക. ഇത്രയേ ഉള്ളൂ പുളിമുളകിൻ്റെ പണി എന്ന് പറയുന്നത്. നമ്മളെ സിമ്പിൾ പുളിമുളകാണ്. അപ്പം നമ്മൾ പുളിമുളക് റെഡി ആയിട്ട് ആ വെള്ളം ഒന്ന് വറ്റി വരുവേണ്ട. അതിലോട്ടേക്ക് കറിവേപ്പില ഇട്ടെടുത്ത് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നടച്ച് വെച്ചാൽ മതി. പിന്നെ ബാക്കി കഴിക്കാൻ നേരം നോക്കിയാൽ മതി. അപ്പം നമ്മൾ അരവ് റെഡി ആയിട്ടുണ്ട്, വറുത്തരച്ചതാണ്. ഇപ്പോൾ ഈ സാമ്പാറിലോട്ടേക്കും പുളി ഒഴിക്കും. നമ്മൾ പുളി ഒഴിച്ചതിന് ശേഷം നമ്മൾ അരപ്പും ചേർത്തിട്ട് എന്താ പറയുക, ഒന്നും കൂടി നല്ല പോലെ തിളവരുത്തുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് ടേസ്റ്റ് നോക്കട്ടെ. നമ്മൾ സാമ്പാറിൻ്റെ മണം കുറവുണ്ടെങ്കിൽ സാമ്പാറിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടി സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. എനിക്കിപ്പോഴത്തെ എല്ലാം അത്യാവശ്യത്തിന് എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. എന്താ പറയുക, സാമ്പാറിൻ്റെ മസാല കറക്റ്റ് ആയിരുന്നു, അരവും അത്യാവശ്യം നല്ല സ്മെല്ലുണ്ടായിരുന്നു. അപ്പം ഇത് വെള്ളം ചേർത്ത്, ഇപ്പം വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല കറുപ്പിൽ കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് കുറച്ച് നല്ലോണം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ ഈ സമയത്ത് ഫ്ലിപ്കാർട്ടിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ സാധനം തരാൻ വേണ്ടി വന്നപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ വാങ്ങിച്ച സാധനങ്ങളെല്ലാം ചേർത്തിട്ടുള്ളൊരു വീഡിയോ വേറെ ഇടാം കേട്ടോ. ഇതിലെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്ത് ആയിപ്പോയി. ഓൾറെഡി ഇത് കുറച്ച് ലെങ്ത്ത് കൂടുന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇത് എന്താ വാങ്ങിക്കാൻ പോയപ്പോൾ ആദ്യം ക്യാമറയും കൊണ്ട് വയ്യത്തന്നെ വന്നതാണ് ഇത്. യൂട്യൂബേഴ്സ് അല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ A to Z കാര്യങ്ങൾ നമ്മളെ ക്യാമറയിൽ പകർത്തുന്നുണ്ട്. അതിനൊക്കെയാണെങ്കിൽ ഇങ്ങനെ വരുമ്പോൾ നാണക്കേടുമാണ്. നമ്മളങ്ങനെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ പോട് എന്ന് പറയാം. അവരെന്താ വിചാരിക്കുന്നത് ഞാൻ വിചാരിക്കുന്നത്, പിന്നെ വിചാരിക്കും അവരെ വിചാരിച്ചാൽ എന്തോ നമ്മളെ കാര്യം ചെയ്യുന്നതല്ലേ, നമ്മളെ ഒരു ജോലി തന്നെയല്ലേ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുക എന്നുള്ളത്. അപ്പം ഈ സാധനം എന്താണെന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഈ പൊളിക്കുന്നതൊന്നും ഉണ്ടാവില്ല കേട്ടോ, കാരണം ഇവിടെ എത്തുന്നതിന് മുന്നേ എല്ലാവർക്കും ഇത് പൊളിച്ച് കാണണം. അപ്പം നമ്മളെ സാമ്പാർ ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് കറിവേപ്പിലയും മല്ലിച്ചപ്പും ചേർത്ത് വെച്ചു. ഇനി അതിലേക്കുള്ള കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള വറവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് താളിക്കാൻ എന്ന് പറയില്ലേ, നമ്മളിപ്പം വറവിടുക എന്ന് പറയാം. അപ്പോൾ അതിലേക്ക് ഞാൻ കടു പൊട്ടിക്കുന്നില്ല, പകരം നമ്മൾ ഉലുവ കുറച്ച് പൊട്ടിച്ചിട്ട് വറ്റൽമുളകും ചേർത്തിട്ട് ഇതാക്കുന്നതാണ് നമ്മൾ താളിക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ താളിക്കുന്ന സമയം ഇങ്ങോട്ടേക്ക് എടുത്തിട്ട് ചേർക്കുകയാണെങ്കിലല്ലേ നല്ല ടേസ്റ്റായിരിക്കും. ഈ താളിച്ച് ആ പാത്രത്തിലേക്ക് കുറച്ച് കറിയും കൂടി എടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഇത് ഏകദേശം ഈവനിങ് ആയി. ഉച്ചക്കത്തെ ചോറിൻ്റെ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു സ്ഥലം വരെ പോകാനുള്ളതും ഉണ്ട്. കണ്ടാ ഞാൻ മേക്കപ്പ് ചെയ്യാന്ന്. നമ്മൾ എന്താ പറയുക, അതാ ഞാൻ പറഞ്ഞത്, കിട്ടുന്ന നിമിഷങ്ങളൊന്നും നമ്മൾ വേസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. നമ്മൾ വീടെല്ലാം പൂട്ടി ഒരു സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് ഒരു ഓട്ടോക്കാരൻ വന്നിട്ടുണ്ട്. നമ്മളെപ്പം വിളിക്കുന്നതിൽ ലിഞ്ചു ഏട്ടനാണ്. അപ്പം നാഷനില്ല. അപ്പം മനസ്സിലായില്ലേ ഞാൻ എവിടെയാണ് വന്നിട്ടുള്ളത്? നമ്മളെ കൂടെ പഠിച്ചൊരു കുട്ടീൻ്റെ കല്യാണമായിരുന്നു. 21 വർഷത്തിന് ശേഷമാണ് നമ്മളെല്ലാവരും മീറ്റ് ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ മിസ്സിങ് ആണ്. ബാക്കിയുള്ളവരൊക്കെ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കല്യാണത്തിന് വന്നതാണ്. എന്നെ കല്യാണത്തിൽ വരുത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് ബിജിനിയാണിത്. ഈ പച്ച ഷോളിട്ട കുട്ടിയാണ് ബിജിന എന്ന് പറയുന്നത്. ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ചപ്പം അതിൽ നിന്ന് മനസ്സിലാക്കി കിട്ടുന്ന നിമിഷങ്ങളൊന്നും വേസ്റ്റ് ചെയ്യാൻ പാടില്ല, മാക്സിമം എൻജോയ് ചെയ്യുക. അപ്പം നമ്മളെല്ലാവരും നല്ല പോലെ എൻജോയ് ചെയ്തു. ഒരുപാട് സന്തോഷമായി ഇങ്ങനൊരു ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയതിൽ. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ബാക്കി നമ്മൾ കുതിർത്ത് വെച്ച അരി അരച്ചതൊക്കെ കാണിച്ചു തരണം എന്നെല്ലാം വിചാരിച്ചതാണ്. പക്ഷേങ്കിൽ വീഡിയോൻ്റെ കല്യാണമെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ല ക്ഷീണം പിടിച്ചു. അതുകൊണ്ട് ബാക്കിയുള്ള വീഡിയോ എടുക്കാനുള്ള ഒന്നും മൂടുണ്ടായില്ല. നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു ഇന്നത്തെ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ചിട്ടിരിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫുൾ സപ്പോർട്ട് തരണം. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ഇതുപോലത്തെ ഓരോ വീഡിയോ ഇടാനുള്ള പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ ബൈ.